Master GK. Everything is knowledge. മാസ്റ്റർ ജികെയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓയിൽ ബേർഡ് എന്ന പക്ഷിയെക്കുറിച്ചാണ്. എന്താണ് ഓയിൽ ബേർഡ്? പ്രാദേശികമായി ഗൗച്ചരോ എന്ന പേരിലാണ് ഈ പക്ഷി അറിയപ്പെടുന്നത്. തെക്കേ അമേരിക്കയുടെ വടക്കൻ പ്രദേശങ്ങളിലെ ട്രിനിഡാഡ് ദ്വീപിലാണ് ഈ പക്ഷി ധാരാളമായി കാണപ്പെടുന്നത്. ഗുഹകളിലെ കോളനികളിൽ കൂടുകൂട്ടുന്ന ഇവ രാത്രി കാലങ്ങളിലാണ് ഭക്ഷണത്തിന് വേണ്ടി പുറത്തിറങ്ങാറുള്ളത്. രാത്രികാലങ്ങളിൽ വളരെ നന്നായി കാഴ്ചശക്തിയുള്ള പക്ഷികളാണ് ഈ പക്ഷികൾ. സ്റ്റീറ്റോർണിത്തിഡെ കുടുംബത്തിലെ സ്റ്റീറ്റോർണിസ് ജനുസിൽപ്പെട്ട ഒരേ ഒരു സ്പീഷീസ് ആണ് ഈ പക്ഷികൾ. ഓയിൽ പാമിലെയും ഉഷ്ണമേഖലയിലെ ലൊറേസി സസ്യങ്ങളുടെയും പഴങ്ങളാണ് ഈ പക്ഷികളുടെ പ്രധാന ഭക്ഷണം. ലോകത്തിലെ രാത്രി സഞ്ചരിക്കുന്ന പറക്കുന്ന പക്ഷികളുടെ കൂട്ടത്തിൽ പഴങ്ങൾ ഭക്ഷിക്കുന്ന ഒരേ ഒരു പക്ഷിവർഗമാണ് ഇത്. അപ്പോൾ ഓയിൽ ബേർഡിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല ക്ലാസ്സുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയിൽ ഇറ്റ്സ് മീ ഇജാസ് അഹമ്മദ് സൈനിങ് ഔട്ട്.